ഹലോ, ഇന്ന് ഞാൻ ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ പെപ്പർ ചിക്കൻ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ എളുപ്പമാണ് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട്. കുറച്ച് സാധനങ്ങളൊക്കെ മതി, നല്ല ടേസ്റ്റിയാണ്, നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പെപ്പർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് കഷ്ണാക്കി നുറുക്കിയിട്ട് 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് സവാള, 2 മീഡിയം സൈസ് സവാള സ്ലൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വേപ്പില വേണം, കുറച്ച് ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഞാനിങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. രണ്ടും അരിയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ വേണ്ടത്, ഈ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇതിൽ ആകെ കുരുമുളക് മാത്രം മതി, എരിവിന് വേറെ ഒന്നും വേണ്ട. അപ്പം ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക്, അത് നിങ്ങൾക്ക് കുറയ്ക്ക് കൂട്ടുക, അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ കുറച്ചൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി അങ്ങനെ ഒന്നും വേണ്ട. ഞാൻ സാധാരണ ചിക്കനിലൊന്നും അങ്ങനെ മല്ലിപ്പൊടി അധികം ഇടാറില്ല, ഒട്ടും തന്നെ ഇടാറില്ല. പിന്നെ ഇത് കാഷ്യൂനട്ടാണ്, ഇതിൽ അവസാനം വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഇത് വേണ്ടത്. പിന്നെ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് വേറെ ഒരു ചെറിയ സവാള ഞാനിങ്ങനെ ചില്ലി ചിക്കൻ്റെ കരിയണ പോലെ ഇങ്ങനെ ക്യൂബ്സായിട്ട് ഇങ്ങനെ അരിഞ്ഞ് അത് അല്ലി അടർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ചെറുത്. പിന്നെ ക്യാപ്സിക്കം, എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയത് ഒരു വലിയ ക്യാപ്സിക്കമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ക്യാപ്സിക്കം ഞാൻ ഇതുപോലെ ഈ വലിപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വേറൊരു പാനിൽ വെച്ചിട്ട് വഴറ്റിയിട്ട് ഇടാനുള്ളതാണ്. അപ്പം ഇതാണ് ആദ്യം ഇപ്പം നമുക്ക് വഴറ്റിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് പെപ്പർ ചിക്കൻ ഉണ്ടാക്കുക എന്നുള്ളത്. നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് സാധനങ്ങളും മതി, വേഗം ഉണ്ടാക്കിയും കഴിയും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വട്ടത്തിലരിഞ്ഞത് ഫസ്റ്റ് ഞാൻ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോഴാണ് സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ തീ ഒന്ന് കൂട്ടിയിട്ടെ. വെളുത്തുള്ളി ഫസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ വേറൊരു ഫ്ലേവറാണ് വരിക ചിക്കന്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഫസ്റ്റ് വെളുത്തുള്ളി, സവാള ഇടുന്നതിന് മുന്നേ ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഫ്ലേവർ. അപ്പോൾ ഞാൻ ആദ്യം പെപ്പർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ആദ്യം വെളുത്തുള്ളി പതുക്കെ ഫസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇടണ്ട, എല്ലാം ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഇതൊക്കെ ഇട്ട് ഇത് നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. നന്നായിട്ട് വഴണ്ട് നല്ല ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ വരണം കേട്ടോ. അപ്പോൾ ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത് രണ്ടുമാണ് നമുക്ക് ചേർക്കാനുള്ളത്. ഒരു ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കുരുമുളകൊക്കെ നന്നായിട്ട് മൂത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ മൂത്ത് വന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ ഞാനൊരല്പം കൂട്ടിയിടേന്. വേറെ പൊടികളൊന്നും വേണ്ട ഇതിന്. ഒരു മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നും വേണ്ട, മസാലപ്പൊടിയും വേണ്ട, ഒന്നും വേണ്ട. ഇത്രയും മാത്രം മതി. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് നല്ല മണം വരുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോ ചിക്കനാണ്. അപ്പോൾ ആ ചിക്കൻ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. തീ കുറച്ച് വയ്ക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്, തീ കുറച്ച് വയ്ക്കണം. നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. ഇതിൽ വെള്ളമൊക്കെ തന്നെ വരും. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത്
വേഗം എല്ലിൽ നിന്നൊക്കെ വിട്ട് ഇറച്ചിയൊക്കെ വേറെ ആയിട്ട് കിടക്കും. അപ്പം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം ഒന്ന് തീ കുറച്ചിടാം. അപ്പോൾ ഞാൻ തീ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടേക്കണത്. അപ്പോൾ അതൊരു ചെറുതായിട്ടൊന്നൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, കണ്ട നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് മൂടി വെച്ച് കുറച്ച് നേരം കൂടി വേവിക്കാം. അപ്പോൾ ഇത് ഞാനിപ്പം മൂടി മാറ്റി. അപ്പോൾ കുറച്ച് വെള്ളം വറ്റാനുണ്ട്, കണ്ട ഇതിൽ വെള്ളം ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്കിനി മൂടി വെക്കണ്ട, ഇനി ഇത് മൂടി തുറന്ന് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വേറൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞതും ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി ഇതിലേക്ക് ഇടാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്, ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സവാള അത് ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് ചെറുതായിട്ട് ആയാൽ മതി. സവാള ഒന്ന് പതുക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ആവട്ടെ. തീയൊന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇതൊക്കെ പതുക്കെ ഒന്ന് ആയാൽ മതി കേട്ടോ. സവാള ഇട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതൊരു വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഞാൻ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒന്നും കാഷ്യൂനട്ട് ഇടാറില്ല. എന്തെങ്കിലും ഉള്ളതാണെങ്കിൽ ഞാൻ ഇടും, ഇല്ലെങ്കിൽ ഇടാറൊന്നുമില്ല. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി നിങ്ങൾ അയ്യോ കാഷ്യൂനട്ടൊക്കെ വേണമല്ലോ അതുകൊണ്ട് ഇത് ഉണ്ടാക്കാൻ പറ്റൂല ഒന്നും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ ഇടണ്ട. അപ്പോൾ ഇത് നന്നായിട്ട് കാഷ്യൂനട്ട് ഒന്ന് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇതിൽ ഞാനൊരു കാര്യം കൂടി ഇടാനുണ്ട്. ഇതിൽ വേണമെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ നിങ്ങൾക്ക്. എനിക്കിവിടെ എൻ്റെ മോൾക്ക് മല്ലിയില അത്ര ഇഷ്ടമല്ല, അപ്പം ഞാൻ അത് ഇടാറില്ല. ഇതിൽ വയ്ക്കുമ്പോൾ എപ്പോഴും ഇടാണ്ടിരിക്കില്ല, ഇടേണ്ട സാധ്യത. ഇതിലിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ഇടാം. മല്ലിയില ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിൽ ഇടണില്ല മല്ലിയില. പിന്നെ എന്നിട്ട് മല്ലിയിലയും കാഷ്യൂനട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടണ്ട. അതൊക്കെ എല്ലാം ഓപ്ഷണലാണ്. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ ഓയിൽ ഇടണ്ട, ഓയിൽ ഒഴിക്കണ്ട. അല്ലാണ്ട് തന്നെ നമുക്കിത് അങ്ങനെ തന്നെ ഇതിലേക്ക് മാറ്റാം. ഇത് ഞാൻ ഇതിലേക്ക് ഇടയാണ്. ഇതിൽ വെച്ച് ഓയിൽ ഞാൻ ഇടണില്ല കേട്ടോ, അത് ഇപ്പോൾ ഓയിൽ കൂടും. പിന്നെ ഇനി ഒരു കാര്യമുണ്ട് ഇതിൽ. നമുക്ക് ഇതിപ്പോൾ ഇതിട്ടില്ലേ, ഇപ്പോൾ ഓയിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പറയാനായിട്ട് വിട്ടുപോയതല്ല, ലാസ്റ്റ് ഇടണതാണ്. ഇത് ബ്ലാക്ക് സോസാണ്, കണ്ട സോയാ സോസ് എന്ന് പറയുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ളത് നല്ല തിക്കായിട്ടുള്ള ബ്ലാക്ക് സോസാണ്. പലതരത്തിലുള്ള സോയാ സോസ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എൻ്റെ ഇത്തിരി തിക്കാണ്. അപ്പോൾ ഇത് മുഴുവനൊന്നും ഇടണ്ട, ഒരു 2 ടീസ്പൂൺ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ചെറിയ തീയിൽ വയ്ക്കുക. സോസിൻ്റെ ആ കുത്തൊന്നും മാറാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ വയ്ക്കുക, ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഒരു 2 ടീസ്പൂണാണ് ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വേറൊരു ഫ്ലേവറാണ്. ഇത് ശരിക്കൊരു നാടൻ ചിക്കൻ എന്നൊന്നും പറയാൻ പറ്റൂല. ഇത് സോയാ സോസ് ഒഴിക്കണം. സോയാ സോസ് ഒഴിച്ചാലാണ് ഇതിന് ആ ശരിക്കുള്ള പെപ്പർ ചിക്കൻ്റെ ടേസ്റ്റ് വരുള്ളൂ. കണ്ട ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കിതൊരു നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് എനിക്ക് കിട്ടിയതൊരു ഇത്തിരി നെയ്യ് കൂടിയ കോഴിയാണ്, അതുകൊണ്ട് നന്നായിട്ട് നെയ്യൊക്കെ വരണുണ്ട് ഇതിൽ. നന്നായിട്ട് ഞാൻ ഓയിലൊക്കെ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, പക്ഷെ നന്നായിട്ടൊരു നെയ്യുണ്ട് ഇതിൽ. അപ്പോൾ നമുക്കൊരു ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇത്തിരി കാഷ്യൂനട്ടും ഇതൊക്കെ ഒന്നിങ്ങനെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇത് മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് മല്ലിയില.
പക്ഷേ എൻ്റെ മോൾക്ക് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ അങ്ങനെ ഇതിലിടാറില്ല. അപ്പോൾ ഇതാണ് പെപ്പർ ചിക്കൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.